നമസ്കാരം, ഇത് ഭാരതലൈ. സർവകലാശാല വിഷയങ്ങളിൽ, അതായത് നിയമനങ്ങൾ, അതുപോലെയുള്ള സംഭവ വികാസങ്ങളിലൊക്കെ എല്ലാത്തിലും ദുരൂഹതയും സ്വജന പക്ഷപാതവും അഴിമതിയും മാത്രമാണ് ഇടത് സർക്കാരിൻ്റെ എല്ലാ ഭരണ സംവിധാനത്തിലും ഉണ്ടായിട്ടുള്ളത്. ഒന്നാം പിണറായി സർക്കാരിലും അതെ, രണ്ടാം പിണറായി സർക്കാരിലും അത് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിരമിച്ചവർക്ക് പ്രൊഫസർ പദവി മുൻകാല പ്രാബല്യത്തോടെ നൽകും, യു ജി സി മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തും, ഇവിടുത്തെ സ്പീക്കറുടെ ഭാര്യയെ നിയമിക്കും, തസ്തികകൾ പുതിയതായി ഉണ്ടാക്കി സ്വന്തം ആളുകളെ തിരികെ കയറ്റും, താൽക്കാലികാടിസ്ഥാനത്തിൽ നിയമിച്ചവരെ പിന്നീട് സ്ഥിരപ്പെടുത്തി അവർക്കെല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കും. ഇതാണ് ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ ഇവിടുത്തെ CPM സർവകലാശാലകൾ, അങ്ങനെ തന്നെ പറയണം. ഇവിടുത്തെ കലാലയങ്ങളോട് നമുക്ക് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷേ CPM ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് CPM കലാലയങ്ങൾ എന്ന് തന്നെ, അല്ലെങ്കിൽ CPM SFI കലാലയങ്ങൾ, അല്ലെങ്കിൽ ഈ ടീച്ചർമാരുടെ ഇടതുപക്ഷ സംഘടനയുടെ, അധ്യാപകരുടെ ഇടതുപക്ഷ സംഘടനയുടെ ഒക്കെ മാത്രം ക്യാമ്പസുകളും കലാലയങ്ങളുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് അല്പം ആശങ്കയോടുകൂടി തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ഒരു സ്ത്രീയെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ കൈക്കൂലി വാങ്ങുന്നതിന് ഇടയിൽ പിടികൂടിയത്. അത് വെറുതെ കൈക്കൂലി വാങ്ങിയതല്ല, മാർക്കും സർട്ടിഫിക്കറ്റും ഒക്കെ തരാമെന്ന് പറഞ്ഞു. അതായത് ഈ പെൺകുട്ടിയെ, അല്ല ക്ഷമിക്കണം, ഈ വിദ്യാർത്ഥിയെ തോറ്റു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ജയിപ്പിച്ച് തരാം, 1.5 ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞാണ് വാങ്ങിയത്. അല്ലാതെ സർട്ടിഫിക്കറ്റിന് വേണ്ടി 1.5 ലക്ഷവും 1.5 ലക്ഷവും കൊടുത്തതല്ല. ഈ കുട്ടി ജയിച്ച കുട്ടിയാണ്, 57% മാർക്ക് വാങ്ങിയ കുട്ടിയാണ്. ഈ കുട്ടിയെ തോറ്റു എന്ന് തെറ്റിദ്ധരിപ്പിച്ചു, ഞാൻ തന്നെ മാർക്കറ്റങ്ങ് ജയിപ്പിച്ചേക്കാം, ഇവർ MBA സെക്ഷനിലെ ക്ലർക്കാണ്, ഞാൻ തന്നെ മാർക്കറ്റങ്ങ് ജയിപ്പിച്ചേക്കാം, എനിക്ക് ഇത്ര രൂപ തരൂ എന്ന് പറഞ്ഞ് ധൈര്യസമേതം ബാങ്ക് അക്കൗണ്ടിലേക്ക് 1.5 ലക്ഷം രൂപ ആ കുട്ടിയെ കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യിച്ച മഹതിയാണ് ഇത്. ഈ മഹതി പരീക്ഷ എഴുതി ജോലിക്ക് കയറിയതല്ല, ഇവർ ടെസ്റ്റ് എഴുതി, യൂണിവേഴ്സിറ്റിയുടെ ടെസ്റ്റ് എഴുതി ജോലിക്ക് കയറിയ സ്ത്രീ അല്ല ഈ LC എന്ന് പറയുന്ന, CJLC എന്ന് പറയുന്ന ഈ സ്ത്രീ. ഇവർ താൽക്കാലിക നിയമനത്തിലൂടെ യൂണിവേഴ്സിറ്റിയിൽ എത്തിയതാണ്. അവിടെ ഇരുന്നു കൊണ്ട്, അതായത് അവിടെ ഏതോ താഴേക്കിടയിലുള്ള ഒരു തസ്തികയിൽ കയറുകയും അവിടെ ഇരുന്നു കൊണ്ട് 10ാം ക്ലാസ് എഴുതിയെടുത്ത് അഭിമുഖത്തിലൂടെ പ്യൂൺ തസ്തികയിലേക്ക് ആദ്യം കയറി, പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് ബിരുദം നേടി, ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി ബിരുദം നേടി സെക്ഷൻ അസിസ്റ്റന്റായി സ്ഥാനക്കയറ്റം കൊടുത്തു. സർവകലാശാല നിയമനങ്ങൾ PSC വിടുന്നതിന് തൊട്ടുമുമ്പ് ഇവരെ ക്രമക്കേടിലൂടെ സ്ഥിരപ്പെടുത്തി, ഇടതുപക്ഷക്കാർ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. ഇനി കൈക്കൂലി മേടിച്ചത് സ്വന്തം സാലറി അക്കൗണ്ടിലൂടെയാണ്. ആലോചിച്ചു നോക്കി അവരുടെ ആ ഒരു മനസ്സ്, സ്വന്തം സാലറി അക്കൗണ്ട്, യൂണിവേഴ്സിറ്റി എടുത്ത് കൊടുത്ത സാലറി അക്കൗണ്ടിലൂടെ, എനിക്ക് തോന്നുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് യൂണിവേഴ്സിറ്റിയുടെ ബാങ്ക് കൈകാര്യം ചെയ്യുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും ധൈര്യപൂർവ്വം പെരുമാറണമെങ്കിൽ ഇവർ ഒരു സഖാത്തിയാണ്, അല്ലെങ്കിൽ സഖാത്തിക്ക് പിന്തുണ കൊടുക്കുന്ന ധാരാളം സഖാക്കന്മാർ ഇവരുടെ മൂട് താങ്ങാനുണ്ട്, ഇവരുടെ പിന്നാലെയുണ്ട്. എന്നിട്ടും ഇതിങ്ങനെ സംഭവിച്ചതെന്ത്, അത് വേറെ കാര്യം. പക്ഷേ ഇവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനാണ് സാധ്യത എന്നാണ് മനസ്സിലാകുന്നത്. ഇടതുപക്ഷ സംഘടനയുടെ സജീവ പ്രവർത്തക കൂടിയാണ് ഈ CJLC എന്ന് പറയുന്ന സ്ത്രീ എന്നാണ് മനസ്സിലാകുന്നത്. പരീക്ഷ എഴുതിയിട്ടില്ല, യൂണിവേഴ്സിറ്റിയിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ കയറി, ആദ്യം ഏത് വിഭാഗത്തിലാണ് കയറിയെന്നറിയില്ല, എനിക്ക് തോന്നുന്നത് പ്യൂണിന് തൊട്ട് താഴെയുള്ള പോസ്റ്റ് സ്വീപ്പറോ അങ്ങനെ വല്ലതും ആയിരിക്കും. സ്വീപ്പറായി കയറി, പിന്നീട് 10ാം ക്ലാസ് എഴുതി പ്യൂണായി, പ്യൂണിന് ശേഷം ഓപ്പൺ യൂണിവേഴ്സിറ്റി ബിരുദം നേടി എന്ന് പറഞ്ഞുകൊണ്ട്, നേടിയൊന്നും നമുക്കറിയില്ല, ചുമ്മാ പറയുന്നതാണല്ലോ, ബിരുദം നേടി എന്ന് പറഞ്ഞുകൊണ്ട് അറ്റൻഡൻ്റായി ക്ലർക്കായി നിയമിതയായി. എന്നിട്ട് ഒരു കുട്ടിയെ തോറ്റു, നിന്നെ ജയിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ കൈക്കൂലി മേടിക്കുന്നു. CPM സഖാക്കളെ കൊണ്ട് മാത്രമേ ഇതൊക്കെ പറ്റൂ, പ്രത്യേകിച്ചും സ്ത്രീകളെ കൊണ്ട്. കൊള്ളാം, നല്ല പരിപാടി തന്നെ.